ഇനി നിന്നോട് ആരെങ്കിലും ലൈനുണ്ടോന്ന് ചോദിച്ചാലേ എന്റെ പേര് പറഞ്ഞാൽ മതി. എന്തിനാ? നിനക്കെന്നെ ഇഷ്ടം എനിക്കറിയാം. അതിന് എനിക്ക് നിന്നെ ഇഷ്ടല്ലോ. ഒന്ന് പോടി എന്നാണ് പറയാണ്ട്. സത്യമായിട്ടും എനിക്ക് നിന്നെ ഇഷ്ടല്ല. ആണോ? എന്ന് ഞാൻ ഒരു കാര്യം പറയട്ടെ. എന്നൊരാൾക്ക് ഇഷ്ടാണ്. എന്നൊരാൾക്ക് ഇഷ്ടാണ്. പിന്നെ എന്തി? ഒന്നുമില്ല. നിനക്ക് നീ കുഴപ്പമുണ്ടോ? എനിക്കെന്ത് കുഴപ്പം? കുഴപ്പമില്ല. എന്നാ ഞാൻ അവളോട് ഇഷ്ടം പറയട്ടെ. വേണ്ട. അതെന്താ? എനിക്കിഷ്ടല്ല. ആണോ? അപ്പൊ നീ ആരെങ്കിലും ലൈനുണ്ടെന്ന് വെച്ചാൽ എന്താ പറയും? നിന്റെ പേര് പറയും. ആണോ? പറയൂ.